നമസ്കാരം, ഞാൻ ഗീത. നമുക്കിന്ന് റാഗി ചോക്ലേറ്റ് കേക്ക് തയ്യാറാക്കാം. ബീറ്ററും അവനും ഇല്ലാതെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് കേക്കാണിത്. റാഗി ഉപയോഗിച്ചതുകൊണ്ട് ടേസ്റ്റിന് ഒരു മാറ്റവും ഇല്ല. ശരിക്കും ചോക്ലേറ്റ് കേക്ക് കഴിക്കുന്നത് പോലെ തന്നെയാണ്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര, 2 മുട്ട, 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ, 1 ടീസ്പൂൺ വാനില എസൻസ് എന്നിവ ചേർത്ത് 30 സെക്കൻഡ് അടിക്കുക. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാല്, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 2 നുള്ളുപ്പ്, 1/3 കപ്പ് കൊക്കോ പൗഡർ എന്നിവ ചേർത്ത് ഒന്നുകൂടെ അടിക്കുക. ഇനി ഈ ബാറ്റർ റാഗിപ്പൊടിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് കുത്തി ഇളക്കരുതും. കേക്ക് ടിന്നിൽ കുറച്ച് ഓയിൽ തൂത്ത് കൊടുക്കാം. കയ്യിലുണ്ടെങ്കിൽ മാത്രം ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. കേക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പപ്പടം കുത്തിയോ ടൂത്ത് പിക്കോ എന്തേലും വെച്ച് ഒന്ന് ചെറുതായി വരയ്ക്കുന്നത് പോലെ ചെയ്യാം. ഇനി നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് അവൻ സെറ്റപ്പ് തയ്യാറാക്കാം. ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്ത് കേക്ക് ടിൻ ഇറക്കി വെക്കാൻ പറ്റുന്ന വലുപ്പത്തിൽ ഒരു പാത്രം വെക്കാം. അതിലേക്ക് ഒരു തിരിക വെക്കാം. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാം. ഇത്രയും സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ നമുക്ക് സൂപ്പർ കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. 10 മിനിറ്റ് കഴിഞ്ഞ് ബേക്കിംഗ് ട്രേ ഇതിലേക്ക് ഇറക്കി വെക്കാം. മീഡിയം ഫ്ലെയിമിൽ 30 മുതൽ 40 മിനിറ്റ് വരെ ബേക്ക് ചെയ്ത് എടുക്കാം. പപ്പടം കുത്തിയോ ടൂത്ത് പിക്കോ വെച്ച് കേക്കിൻ്റെ നടുഭാഗം ഒന്ന് കുത്തി നോക്കാം. അതിൽ ഒന്നും തന്നെ പറ്റിപ്പിടിച്ചിട്ടില്ല. അതിനർത്ഥം കേക്ക് ബേക്കായി എന്നാണ്. 40 മിനിറ്റ് എടുത്ത് ഇത് ബേക്കായി വരാൻ. നമുക്കിത് പുറത്തെടുത്ത് വെക്കാം. 10 മിനിറ്റ് ചൂട് മാറാൻ മാറ്റി വെക്കാം. ബട്ടർ പേപ്പർ മാറ്റി കൊടുക്കാം. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് കേക്കാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റാഗി കേക്കാണിത്. നല്ല ചോക്ലേറ്റിൻ്റെ ടേസ്റ്റാണിതിന്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.